ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം. നമുക്ക് 10ാമത്തെ അധ്യായമാണെന്ന്. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം. ഇപ്പൊ 10ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് 9ാമത്തെ അധ്യായം നമുക്കൊന്ന് നോക്കിയിട്ട് 10ലേക്ക് പോകാം അല്ലെ. എന്താണ് നമ്മൾ 9ാമത്തെ അധ്യായത്തില് കണ്ടത്? ഗുരുവിനെ ആവശ്യമുണ്ട്. ഒരു ഗുരുവിന്റെ കീഴിലായിരിക്കണം നമ്മൾ. ഫസ്റ്റ് തൊട്ട് നോക്കിയിട്ട് എന്തൊക്കെ പറഞ്ഞത്? ഫസ്റ്റ് തന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? രാജവിദ്യ രാജഗുഹ്യ യോഗം. ഏറ്റവും വിദ്യകളുടെ രാജാവും അതുപോലെ തന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ള പറഞ്ഞു. എന്താണ്? ഭക്തിയുത സേവനം അല്ലെ. ഇതിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞത് ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഭക്തിയുത സേവനം ചെയ്യുമ്പോ എന്തെന്നാ പറഞ്ഞത്? ഗുണങ്ങള്. ഭക്തിയുത സേവനം ചെയ്യുമ്പോ നമ്മുടെ ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നു പറഞ്ഞു അല്ലെ. അങ്ങനെയല്ലേ പറഞ്ഞത്? ഫസ്റ്റത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് കിട്ടുന്ന പറഞ്ഞ? ഭൗതിക സ്വപ്ന മോചനം. എന്താ പറഞ്ഞത്? ഇതറിഞ്ഞാൽ നിന്നെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാൻ സാധിക്കും എന്നാണ് പറഞ്ഞത് അല്ലെ. നമ്മളെ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കുമെന്ന് ഭഗവാൻ. ഭക്തിയുടെ സേവനം അത്രയും വിശേഷപ്പെട്ടതാണ്. അതായത് ഭക്തിയുടെ സേവനം ചെയ്താലുള്ള ഗുണങ്ങള് ഒരു ശ്ലോകം പറയുന്നുണ്ട്. ക്ലേശാഗ്നിശുപത മോക്ഷ ലഘൂപ്ത ദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണ ആകർഷണീച്ച. അതാണ് പറയുന്നത് അതിന്റെ അർത്ഥം, അതിന്റെ ഗുണങ്ങൾ. അതായത് ക്ലേശാഗ്നി, നമ്മളെ ക്ലേശങ്ങൾ കളയും. ശുഭത, ശുഭലക്ഷണങ്ങള്, ശുഭമംഗളങ്ങള് ആക്കും. മംഗളങ്ങൾ വരും. മംഗളങ്ങളുടെ തുടക്കമാണ് മോക്ഷ ലഘുപ്ത. മോക്ഷം പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ ഭഗവാനെ സേവനം ചെയ്യാന്നല്ലാതെ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല പറഞ്ഞു. പിന്നെ സുദുർലഭം, അത് വളരെ ദുർലഭമായിട്ട് കിട്ടുന്നതാണ്. പിന്നെന്താണ്? സാന്ദ്രാനന്ദ വിശേഷാത്മ, അതായത് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണാകർഷണി, ശ്രീകൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. ഭക്തിയുടെ സേവനം ശ്രീകൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ അതിനെ കുറിച്ചാണ് അർജുനൻ ഈ അധ്യായത്തില് പറഞ്ഞത്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, മനുഷ്യരൂപത്തില് അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കും. ഭഗവാനെ, അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവര് അവർക്ക് എങ്ങനെയാണ്? അവർക്ക് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ ഭഗവാൻ. അതായത് അവര് ആസുര സ്വഭാവത്തിലുള്ളവര്, അവര് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷയും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനം ആർജിച്ചതെല്ലാം അവരുടെ എന്തായിട്ട് പോകും? പാഴായി പോകും എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ആരെ കുറിച്ച് പറഞ്ഞു? വ്യാമോഹം ബാധിക്കാത്ത ജീവാത്മാക്കള്, ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്, അവരെ കുറിച്ച് പറഞ്ഞു. അവര് ആരാൽ സുരക്ഷിതരാണ്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് കണ്ടു. അവര് ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്നു പറഞ്ഞു? സർവഭൂതങ്ങൾക്കും ആദികാരണനവും അവ്യനുമായ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുന്നു കണ്ടവര്. എങ്ങനെയാണ് അവര് ഭഗവാനെ സേവിക്കുന്നത്? സതതം കീർത്തയന്തോമാം അല്ലെ. സതതം എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടും ഭഗവാൻ നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും അവര് ഭഗവാനെ ഭക്തിയോടെ ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നു പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത് നമ്മള്? പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു?
ഭഗവാൻ പറയാണ് അല്ലെ, ഊർജം പ്രദാനം ചെയ്യുന്നതും മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും അമൃതവും മൃത്യുവും എല്ലാം ആര് തന്നെയാണ്? ആത്മാവും ശരീരവും ഒക്കെ എല്ലാം എന്നിൽ തന്നെയാണ്, എല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ അത് മാത്രല്ല, സ്വർഗസുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് പുണ്യകർമ്മങ്ങൾ ചെയ്തും വേദപഠനം നടത്തുന്നതും സോമപാനം ചെയ്യുന്നവരും എല്ലാം ഒരു തരത്തിൽ ആരെ തന്നെയാണ് ഭജിക്കുന്നത്? എന്നെ തന്നെയാണ് ഭജിക്കുന്നത്. പിന്നെ അവരെന്ത് ചെയ്യാണ്? ആ പാപത്തിന്റെ ആ പുണ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ എവിടേക്ക് വരേണ്ടി വരും? ഈ പുണ്യം എന്നാ പറഞ്ഞാൽ അത് കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. പിന്നെ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു, ആരാണ് ഭഗവാനെ ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കുന്നത് അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി തരികയും ചെയ്യുന്നു പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാൻ എന്തൊക്കെ സ്വീകരിക്കും, നമുക്ക് എന്തൊക്കെ ഭഗവാനെ സമർപ്പിക്കാന്ന് പറഞ്ഞു തന്നു അല്ലെ. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയെ പ്രയച്ചതി, ഭക്തിയോടുകൂടി എനിക്ക് സമർപ്പിക്കുന്നതെല്ലാം ഞാൻ സ്വീകരിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെന്താ പറഞ്ഞത്? എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം. അതായത് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് നമുക്കപ്പോ പറഞ്ഞെന്താണ്? എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കണം എന്നാണ് നമുക്ക് അല്ലെ. എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത്, എപ്പോഴും ഭഗവാനെ ഓർക്കണം. അതാണ് ഇവിടെ ഈ അധ്യായത്തിൽ നമുക്ക് പറയുന്നത്. അപ്പൊ അടുത്ത അധ്യായം വിഭൂതി യോഗം. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് 9ാമത്തെ അധ്യായത്തില് ഭക്തിയുത സേവനാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് പറഞ്ഞത് ഒരിക്കലും ഭഗവാനെ മറക്കരുത്, എപ്പോഴും ഭഗവാനെ ഓർക്കണം. അതാണ് നമുക്കിവിടെ പറഞ്ഞത്. അപ്പൊ ഇനി അടുത്തത് അധ്യായം വിഭൂതി യോഗം. അപ്പൊ ഭഗവാൻ അറിയാം നമ്മൾ എങ്ങനെയുള്ളവരാണെന്ന്. നമുക്ക് കലിയുഗത്തിലുള്ളവരാണ്, ഓർമ്മ കുറവാണ്, ബുദ്ധി കുറവാണ്, മടിയന്മാരാണ്, അലസന്മാരാണ്. ഇതൊക്കെ ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഭഗവാൻ നമ്മളെ വിഭൂതി യോഗം എന്ന അധ്യായത്തില്, വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? അത് ആദ്യം നമുക്ക് നോക്കാം. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്, പരിശുദ്ധമല്ലാത്തതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല. ഇപ്പൊ നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് മനസ്സിലാകില്ല. കാരണം നമുക്കത് മനസ്സിലാക്കാനുള്ള എന്തില്ല, അതിനുള്ള പരിശുദ്ധി നമുക്കില്ല അല്ലെ. അർത്ഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയേഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവ സ്ഫുരത്യത എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയായിരിക്കണം? പരിശുദ്ധമായിരിക്കണം. നമ്മൾ പക്ഷെ അപ്പൊ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്ത് പരിശുദ്ധമാകുമ്പോഴാണ് നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട്, ഇത് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണം ലീലകളെ കുറിച്ച് ഗ്രഹിക്കാനോ അറിയാനോ നമുക്ക് സാധിക്കില്ല. അപ്പൊ നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇവിടെ വിഭൂതി എന്ന് പറയുന്നത് നമുക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇപ്പൊ നമ്മള് പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഓർക്കണം, ഒട്ടും മറക്കരുതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനെ മറക്കാതിരിക്കണമെങ്കിൽ നമ്മളെ മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരുന്ന നമ്മൾ മറക്കില്ല. നമ്മൾ ഏതൊരാളെ അങ്ങനെയാണ് അല്ലെ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയാണെങ്കിൽ നമ്മൾ അവരെ ഓർത്തുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാൻ മുന്നിൽ വന്നു നിന്നാലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് കാണാവുന്ന രീതിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന വിധത്തില്, ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഈ ഭൗതിക ലോകത്തില്, പ്രപഞ്ചത്തില് ഭഗവാനെ എങ്ങനെ കാണുന്നു എന്നതാണ് എന്ത്? വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അല്ലെ കാണാൻ സാധിക്കുന്ന വിധത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാനെ എങ്ങനെ നമുക്ക് സാധിക്കും കാണാനായിട്ട്. അതാണ് എന്ത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത് അതാണ് നമ്മളോട്, എപ്പോഴും ഭഗവാനെ ഓർക്കണം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചുറ്റും ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും സ്വാഭാവികമായിട്ടും. അതാണ് ഈ അധ്യായത്തിലെ വിഭൂതികളില് പറയുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ വിഭൂതി എന്താണെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലെ. അധ്യായം 10 വിഭൂതി യോഗം, ഏകാദശി വ്രതം. സ്ലൈഡ് ഇല്ല, അത്രേ ഉള്ളൂ, പറയാം പിന്നെ. ഹരേ കൃഷ്ണ. അപ്പോ ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ
ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറയാണ് ഇവിടെ, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് എന്താണ്, നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ എന്ത് ചെയ്യാം, ജ്ഞാനം ഉപദേശിക്കാം. അതെങ്ങനെയുള്ളതാണ്? നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഇനി ഞാൻ നിനക്ക് ഉപദേശിക്കാൻ പോകുന്നത്. അതെന്തുകൊണ്ടാണ് ഉപദേശിക്കുന്നത്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിനക്ക് ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയഃ സമാധിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. ഇവിടെ എന്താ പറഞ്ഞ, എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? ഞാനാണ്. അപ്പൊ അവരൊക്കെ എന്നിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്റെ വിഭൂതിയെ കുറിച്ചോ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ ഒന്നും ആർക്കറിയില്ല? ദേവന്മാർക്കും അറിയില്ല, ഋഷികൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. കാരണം അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുച്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തികളെ കുറിച്ചും ശരിയായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളവര് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തില് മുഴുകും. അതിന് യാതൊരു സംശയവുമില്ല. അവര് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എപ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കും. അവര് ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എന്താണ്? അവർക്ക് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും ഭഗവാന്റെ യോഗാശക്തികളെ കുറിച്ചുമെല്ലാം ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിയവരാണ്. അവര് ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. അതിന് യാതൊരു സംശയവും ഇല്ല. ഇനി 10 ഈ 8ാമത്തെ ശ്ലോകം തൊട്ട് 8, 9, 10, 11 4 ശ്ലോകം ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകം ചതുർശ്ലോകി ഭഗവത്ഗീത, അതായത് ഭഗവത്ഗീതയുടെ അകക്കാമ്പാണെന്ന് പറയാം ഈ ശ്ലോകം 4 എണ്ണം. ഈ 4 ശ്ലോകം പറയുന്നത് 8, 9, 10, 11. ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് അറിയപ്പെടുന്ന ശ്ലോകങ്ങളാണിത് 4 എണ്ണം. ഫസ്റ്റത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഫസ്റ്റ് ഇതിൽ പറയുന്നത് അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഒന്നാമത്തെ കാര്യത്തിൽ പറയുന്നത് എന്താണ്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചത്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ, ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇപ്പൊ ഫസ്റ്റത്തെ 8ാമത്തെ ശ്ലോകമാണ് ചതുശ്ലോകിയിലെ ആദ്യത്തെ ശ്ലോകം. ഇതിൽ പറയുന്നത് ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. നാരായണാത് ബ്രഹ്മ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണാത് ദ്വാദശ രുദ്ര ജായന്തേ നാരായണാത് ദ്വാദശാദിത്യ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കളും, നാരായണിൽ നിന്ന് 11 രുദ്രന്മാരും, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നാരായണിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്.
ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. പിന്നെ അതിനുശേഷം പ്രജാപതികൾ ജനിച്ചു, പിന്നെ ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാര് ജനിച്ചു. ഇവരെല്ലാം ആരാണ്? നാരായണന്റെ. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് നാരായണൻ. ഈ നാരായണൻ നിന്നാണ് ഇവരെല്ലാം ജനിച്ചതെന്ന് പറയാണ് ഇവിടെ. പിന്നെ രണ്ടാമത്തെ ശ്ലോകം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകം പറയുന്നതാണ് ആധ്യാത്മിക ഭൗതിക ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു കണ്ടു. രണ്ടാമത്തത് 9ാമത്തെ ശ്ലോകം പറയുന്നത് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ രണ്ടാമത് പറയുന്നത് എന്റെ ശുദ്ധഭക്തന്മാരെപ്പോഴും എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? എപ്പോഴും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും അവരുടെ ജീവിതം. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചതായിരിക്കും. അവര് തമ്മിൽ കാണുമ്പോ, അവര് പരസ്പരം കാണുമ്പോ എന്താണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും അവര് സംസാരിക്കുന്നത്. അങ്ങനെ പരസ്പരം ബോധദീപ്തരാവുക വഴി പരസ്പരം എന്താ സംഭവിക്കുക? 2 കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാനെ കുറിച്ച് തന്നെ പറയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ ബോധം എങ്ങനെ വരാണ്? ദീപ്തമാകാണ് ചെയ്യുന്നത്. അവരുടെ ബോധം പ്രകാശിക്കുന്നവര് അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാകുന്നത് വഴി അവർക്ക് എന്ത് കിട്ടും? ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് അവരുടെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിനായിട്ട് അവരുടെ ജീവിതം സമർപ്പിച്ചവരായിരിക്കും. പരസ്പരം കാണുമ്പോൾ അവർ ഭഗവാനെ കുറിച്ചുള്ള പരസ്പരം കാണുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർക്ക് എന്ത് സംഭവിക്കാണ്? ബോധദീപ്തരാവുക വഴി ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അതാണ് രണ്ടാമത്തെ ശ്ലോകം. അതായത് 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. ഇപ്പൊ ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ഒരു ബീജത്തോടാണ് എന്ത് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തുകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഇപ്പൊ നമുക്കറിയാം ജീവാത്മാക്കൾക്ക് എണ്ണമില്ലാത്തത്രയും ജീവാത്മാക്കളുണ്ട്. അതിൽ കുറച്ചു പേർക്ക് മാത്രമേ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകുള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്ത് കിട്ടണമെന്നില്ല? ഒരു ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ കാരുണ്യം കിട്ടണമെന്നില്ല. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് അവസരം കിട്ടണമെങ്കിൽ ഗുരുവിന്റെ ഭഗവാന്റെ കാരുണ്യം അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവർക്കും എന്ത് കിട്ടണമെന്നില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനോ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരവും ഭാഗ്യവും നമുക്ക് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. അപ്പൊ ഈ ഭക്തിയുടെ സേവനം എങ്ങനെയാണ്? ഒരു വിത്ത് പോലെയാണ്. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവിന്റെ ഹൃദയത്തില് ഈ ബീജം നട്ട് കഴിഞ്ഞാല് ആ ജീവാത്മാവ് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രത്തിലൂടെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ട് കൊണ്ടും കേട്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ ഈ വിത്തിനെ മുളയ്ക്കാനുള്ള വെള്ളം എന്താണത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പൊ ഈ ഒരു വിത്ത് നമ്മുടെ ഉള്ളില് ഭക്തിയുടെ സേവനത്തിന്റെ ഈ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ നട്ട് കഴിഞ്ഞാല് ആ ജീവാത്മാവ് എന്ത് ചെയ്തിരിക്കണം? ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ അതിന് നമ്മൾ എന്ത് കൊടുക്കണം? വെള്ളം കൊടുക്കണം. അപ്പോഴാണ് ആ വിത്ത് തന്നെത്താനെ മുളച്ചു വരുന്നത്. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ ഈ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള ചെടി വളർന്ന് അത് എവിടേക്ക് എത്തുന്നത്?
ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചത് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തെത്തും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് അവിടെ നിന്നും വളർന്ന് എവിടേക്ക് എത്തും? പരവ്യോമത്തിൽ നിന്നും വളർന്ന്, പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകത്തിനാണ് ഉദ്ദേശിക്കുന്നത്. ആ വൈകുണ്ഠ ലോകങ്ങളിൽ നിന്നും അത് എവിടേക്ക് എത്തും? ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ ഉത്കൃഷ്ടമായ ലോകത്തിലെത്തും. അവസാനം അത് എവിടേക്ക് എത്തും? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് കായ്കളും പൂക്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിര സേവനം എന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അങ്ങനെ എപ്രകാരമാണ് ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഈ ഭക്തിര സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. അപ്പോഴും നമ്മള് ശ്രവണ കീർത്തന നാമജപം നമ്മള് തുടർന്നുകൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ്. നമ്മള് ഇപ്പൊ ഇവിടെ സൂക്ഷിച്ച് നോക്കിക്ക, ഇവിടെ കാണുമ്പോ വേഗം അറിയാം. ഇവിടെ നോക്കിയ ഒരു ഹരേ കൃഷ്ണന്റെ ഒരു ലൈൻ പോണുണ്ടോ? കാണുന്നുണ്ടോ? ഏഴാമത്തെ ലോകത്തിന്റെ ഇവിടെ തൊട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു വര കാണുന്നുണ്ടോ? അത് നോക്കിയേ. അത് ഇവിടുന്ന് ഇത് കഴിഞ്ഞു, ഭൗതിക ലോകം തുളച്ചു. അത് കഴിഞ്ഞിട്ട് അത് എവിടേക്ക് കടന്നു? ബ്രഹ്മജ്യോതിയിലേക്ക് കടന്നു. ഇപ്പോഴും കാണുന്നുണ്ടല്ലോ അല്ലെ? ബ്രഹ്മജ്യോതിയിലേക്ക് കടന്നു, ബ്രഹ്മത്തിലെത്തി, വൈകുണ്ഠ ലോകത്തിലെത്തി. വൈകുണ്ഠ ലോകത്തിന് വീണ്ടും അത് പോയി ഇവിടെ നിന്ന് വന്നു, ഇങ്ങനെ വന്നു. ഇത് എവിടേക്ക് എത്താണ്? ഇവിടെ വന്നു ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ അടുത്തേക്ക് എത്തി. ഹരേ കൃഷ്ണ മഹാമന്ത്ര ഇതിന് മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇത് പെട്ടെന്ന് നമ്മൾ ഇത്രയൊന്നും ചെയ്യാതെ പോവാനായിട്ട് ഭഗവാന്റെ നാമത്തിന് സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലേ? സൂക്ഷിച്ചു നോക്കുമ്പോ ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഇത് ഇവിടെ നിന്ന് തുളച്ച് ഇങ്ങോട്ട് പോയിട്ട് എവിടേക്ക് എത്താണത്? ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താനായിട്ട് അതിന് സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ക്ലിയർ ആവുന്നുണ്ടോ അത് നിങ്ങൾക്ക്? ക്ലിയർ ആണ് മാതാജി. കുറച്ചുകൂടി എൻലാർജ് ചെയ്യണം. എല്ലാവരും ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ക്ലാരിറ്റി കുറയും. കുറച്ചുകൂടി ലിറ്റിൽ മോർ. ദാറ്റ്സ് ഓക്കേ. അത് പെട്ടെന്ന് പോണ്. ഞാൻ അങ്ങനെ അത്രയും വരുമ്പോ കിട്ടുന്നില്ല, ഇത്രയും പറ്റുന്നുള്ളൂ. അതായി പറഞ്ഞാ മതി. ഒരു മിനിറ്റ്, ഞാൻ കൈ എടുക്കുമ്പോഴാ പോണം. ഓക്കെ ഞാൻ പറയാം. അതായത് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം ഇന്ന് തന്നെ കേട്ടോ, എന്നിട്ട് നോക്കട്ടെ. ഇതില് ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഈ മൂന്ന് കളറിൽ കാണുന്നുണ്ടോ അല്ലെ? ഇത് 3 ലോകങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ചെറുതാക്കട്ടെ അപ്പോൾ മനസ്സിലാക്കാം. 3 ലോകങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മോളിൽ കാണുന്ന നോക്കിയേ, ഇത്തിരി ഡാർക്ക് കളർ യെല്ലോ അല്ലെ മോളില്, അത് ഒരു പാർട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്തിരി ലൈറ്റ് ആയിട്ട് കാണുന്നില്ലേ? തൊട്ട് താഴെ കാണുന്നത് കുറച്ച് ഭാഗം കുറച്ച് ലൈറ്റ് യെല്ലോ. അത് കഴിഞ്ഞിട്ട് ഓഫ് വൈറ്റ് വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈറ്റ് വരുന്നു അല്ലെ? 4 എണ്ണം കാണുന്നുണ്ട്. ഈ വൈറ്റ് വരുന്നത്, വെള്ള വരുന്നത് മെറ്റീരിയൽ വേൾഡ് ആണ്. നമുക്കിവിടെ എഴുതി കാണുന്നുണ്ടോ നിങ്ങൾ? മെറ്റീരിയൽ വേൾഡ് ആണ് ഈ വെള്ള കളറിൽ കാണുന്നത്, ഭൗതിക ലോകം. ഈ ഓഫ് വൈറ്റിൽ കാണുന്നത് വൈകുണ്ഠ ലോകം. ഈ ഗോലോകം, ഇത് അതിന്റെ മുകളില് ഗോലോകം. ഈ ഗോലോകത്തില് 2 പാർട്ട് കാണുന്നുണ്ട്. ഒന്ന് ഡാർക്ക് യെല്ലോ കാണുന്നുണ്ട്, പിന്നെ കുറച്ച് ലൈറ്റ് ആയിട്ടും കാണുന്നുണ്ട് അല്ലെ? ഇപ്പൊ ഞാനിതൊന്ന് ജസ്റ്റ് പറഞ്ഞു. ഓക്കെ, ജസ്റ്റ് ഒന്ന് നമുക്ക് പറയാം. പിന്നെ അതിനുശേഷം വേറെ ദിവസം നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. കാരണം ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ സംശയം വരും ഓരോന്ന് പറയുമ്പോ. അപ്പൊ ഇതില് ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ സ്വയം രൂപനാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ 2 രൂപവിസ്തരണങ്ങൾ ഉണ്ടാകാണ്. ഒന്നാമത്തത് പ്രഭവ പ്രകാശവും വൈഭവ പ്രകാശം. 2 എണ്ണം വരുന്നത് പ്രഭവ പ്രകാശവും വൈഭവ പ്രകാശവും. ഭഗവാൻ സ്വയം രൂപ കൃഷ്ണൻ ഭഗവാൻ. ആ പ്രഭവ പ്രകാശം വൈഭവ പ്രകാശം എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിച്ചു നോക്കി അറിയാം. പ്രഭവ പ്രകാശം എന്ന് പറയുമ്പോ ലെഫ്റ്റില് കാണുന്നത് കണ്ടില്ലേ? കുറെ പേര് കൂടിയുള്ളത്. വൈഭവ പ്രകാശം എന്ന് പറയുന്നത് ഒരാള് മാത്രമേ ഉള്ളൂ. അത് വെള്ള കളറിൽ കാണുക. അതാണ് ആര്? ബലരാമനാണത്. വൈഭവ പ്രകാശം എന്ന് പറയുന്നത് ബലരാമനാണ്. ഇപ്പുറത്ത് കാണുന്നത് ഭഗവാന്റെ
പ്രഭവ പ്രകാശം, അത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ്. നമ്മൾ രാസലീലയുടെ പിക്ചറാണ് അവിടെ കാണുന്നത്. അപ്പൊ ഭഗവാൻ സ്വയം രൂപം, ഭഗവാൻ രണ്ട് വിസ്തരണങ്ങളാണ് ആദ്യം ഉണ്ടാകുന്നത്. ഒന്ന് പ്രഭവ പ്രകാശം, രണ്ട് വൈഭവ പ്രകാശം. പ്രഭവ പ്രകാശം എന്ന് പറയുന്നത് ബലരാമനും, വൈഭവ പ്രകാശം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ സ്വയം വിസ്തരിക്കുന്നതാണ്. അപ്പൊ രാസലീല നടക്കുന്നതും പിന്നെ വേറെ എവിടെ നമ്മളാ കാണുന്നത്? പാർത്ഥസാരഥിയായിട്ടിരിക്കുന്നത്. രണ്ട് സ്ഥലം മാത്രമല്ല നമുക്ക് കാണുന്നുള്ളത്, വേറെ കാണുന്നില്ലല്ലോ. അപ്പൊ ഭഗവാൻ ശരിക്കും ആകെ രണ്ട് സ്ഥലത്തെ നമ്മൾ ഭഗവാനെ കാണുന്നുള്ളൂ. ഒന്ന് രാസലീലയിലും, ഒന്ന് എവിടെയാണ്? പാർത്ഥസാരഥിയായിട്ടും. ബാക്കി എവിടെ ഇല്ല അല്ലെ? അതവിടെ വെച്ച് നിന്നു. ബാക്കി താഴേക്കൊന്നും പോണില്ലല്ലോ. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുണ്ടോ നിങ്ങക്ക് അല്ലെ? മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? ഞാൻ പറയുന്നത് ക്ലിയർ ആകുന്നുണ്ടോ? അപ്പൊ അതവിടെ വെച്ച് നിന്നു. പിന്നെ രണ്ടാമത്തെ പാർട്ട് നമ്മൾ പറയുന്നത് വൈഭവ പ്രകാശം. ഈ വൈഭവ പ്രകാശം എന്ന് പറയുന്നത് ബലരാമനിൽ നിന്ന് ആദ്യത്തെ രൂപവിസ്തരണം ഉണ്ടാകാണ്. അപ്പൊ ഭഗവാന്റെ ഫസ്റ്റ് രൂപവിസ്തരണത്തിൽ വരുന്നതാണ് ബലരാമനിൽ നിന്ന് ഉണ്ടാകുന്ന നാല് ചതുർവ്യൂഹങ്ങൾ എന്നാ പറയുന്നത്. ഈ ചതുർവ്യൂഹങ്ങൾ ഉണ്ടാകും. ആ 4 ചതുർവ്യൂഹങ്ങളാണ് വാസുദേവൻ, സംകർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ എന്ന് പറഞ്ഞിട്ട് 4 ചതുർവ്യൂഹങ്ങൾ. ചതുർഭുജത്തിലുള്ള ഭഗവാന്റെ രൂപങ്ങൾ ഉണ്ടാകുന്നതാണ് വാസുദേവൻ, സംകർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ. അതില് ആ സംകർഷണിൽ നിന്ന് വീണ്ടും സംകർഷണിൽ നിന്ന് വീണ്ടും എന്ത് വരും? അപ്പൊ ഈ ഫസ്റ്റത്തെ വരുന്നത് നോക്കിയേ, എവിടെ മാത്രമാണ് അത് വരുന്നത്? ഗോലോകത്തിന്റെ എവിടെ വരുന്നത്? ഗോലോക വൃന്ദാവനത്തിലാണ് വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഗോലോക വൃന്ദാവനത്തിലാണ് ആദ്യത്തെ ഭാഗം കാണുന്നത് നമ്മള് അല്ലെ? ഡാർക്ക് യെല്ലോ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് എവിടെയാണ്? ദ്വാരക മധുരയിലാണ് പിന്നത്തെ വരുന്നത്. ഏത്? നമ്മുടെ ആരുടെയാണ്? ബലരാമന്റെ വിസ്തരണം വരുന്ന ഈ 4 ചതുർവ്യൂഹങ്ങൾ എന്ന് പറയുന്നത് വാസുദേവൻ, സംകർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ. അതെവിടെ വരുന്നത്? ദ്വാരകയില് 2 പേര്, വാസുദേവനും അനിരുദ്ധനും സംകർഷണനും പ്രത്യുപ്നനും ദ്വാരകയില്. കണ്ടോ? അങ്ങനെ അതിൽ നിന്ന് വീണ്ടും സംഘർഷണം. അത് എവിടെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞ നമ്മുടെ സമയം പോകും. ഞാനിതൊന്ന് നിലയ്ക്കൊന്ന് പറഞ്ഞിട്ടതേ. ഇവിടെ കാണാം, കണ്ടോ? ഇവിടെ ഒരെണ്ണം കണ്ടോ? 2 സൈഡിൽ 2 പേര് ഇരിക്കുന്നുണ്ടോ? കണ്ടു. അതാണ് നമ്മളിപ്പോ പറഞ്ഞ എവിടെ കണ്ടത്? ഈ മോളിൽ കണ്ട 2 ആള്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു മഥുരയിലും അയോധ്യയിലല്ലേ പറഞ്ഞത്? മഥുരയിലും ദ്വാരകയിലും അല്ലെ? ഇവിടെ കണ്ടോ? താഴെ അവരുടെ മോളിൽ കാണാം. അതാണ് ഈ 4 ചതുർവ്യൂഹങ്ങളായിട്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി വീണ്ടും എന്ത് ചെയ്യാണ്? ഈ സംഘർഷണിൽ നിന്ന് വീണ്ടും ഒരു ചതുർവ്യൂഹം ഉണ്ടാവണം. വീണ്ടും എന്ത് സംഭവിക്കുകയാണ്? വൈഭവ വിലാസ അത് വേണ്ട നമുക്ക്. ചതുർവ്യൂഹം തന്നെ വീണ്ടും ഉണ്ടാകും. സെയിം തന്നെ. എന്താണ്? വീണ്ടും ഇത് തന്നെ വരും. വാസുദേവനും സംഘർഷനും അനിരുദ്ധനും പ്രത്യുപ്നനും. അതെവിടെ വന്നു? വൈകുണ്ഠ ലോകത്തില്. ഈ വൈകുണ്ഠ ലോകത്തിൽ ഇവർക്ക് ഓരോരുത്തർക്കും വിസ്തരണങ്ങൾ ഉണ്ടാവും. ഈ സംഘർഷനും അനിരുദ്ധൻ, പ്രത്യുപ്നൻ, വാസുദേവൻ ഇവർക്ക് ഉണ്ടാവും. അതിൽ ഓരോരുത്തരുടെയും പേരുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പേര് ക്ലിയർ അല്ല, പക്ഷെ ഓരോരുത്തരുടെ പേരുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ ചെറുതാക്കി എനിക്ക് ക്ലിയർ ആവും. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ഉണ്ടാവില്ല അല്ലെ? ക്ലിയർ ആവുന്നില്ല. 24 ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ട് ഓരോരുത്തരുടെ പേരുകളാണ് കൊടുത്തിരുന്നത്. നാരായണൻ, വാസുദേവൻ, കൃഷ്ണൻ അങ്ങനെ പറഞ്ഞിട്ടല്ലോ, മുകുന്ദൻ, അങ്ങനെ ഓരോരോ പേരുകളുണ്ട്. ത്രിവിക്രമൻ, പിന്നെ ഋഷികേശൻ, അങ്ങനെ കുറെ ഉണ്ടല്ലോ ഭഗവാന്റെ. മധുസൂദനൻ, പിന്നെ അതാണ് പേര്, അതില് കുറെ ഉണ്ട്. മധുസൂദനൻ, പിന്നെ അങ്ങനെ ഓരോ വിസ്തരണങ്ങളായിട്ടുള്ള ഭഗവാന്റെ 24 പേരുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിലും ഈ സംഘർഷണിൽ നിന്നാണ് പിന്നെ എന്ത് വരുന്നത്? പുരുഷാവതാരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്ന് വീണ്ടും ആര് വരാണ്? പുരുഷാവതാരങ്ങൾ തുടങ്ങാണ്. പുരുഷാവതാരങ്ങൾ വന്നപ്പോ എവിടേക്കും ആയി? ഈ വൈറ്റ് കളറായി അല്ലെ? അതായത് ഏത് ലോകം സ്റ്റാർട്ട് ചെയ്തു? ഭൗതിക ലോകം സ്റ്റാർട്ട് ചെയ്തു. ഇത് വൈകുണ്ഠ ലോകമാണ്. അതിന്റെ മുകളില് പുരുഷാവതാരം വന്നപ്പോ ഏത് ലോകം സ്റ്റാർട്ട് ചെയ്തു? ഭൗതിക ലോകം സ്റ്റാർട്ട് ചെയ്തു. നമുക്കറിയുന്നത് ആകെ എന്ത് തൊട്ടാണ്? ഈ പുരുഷാവതാരം തൊട്ട്. അതായത് ഈ മെറ്റീരിയൽ ഭൗതിക ലോകത്തിലെ മാത്രമാണ് നമുക്കറിയാം. ഇതിന്റെ മുകളിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയുന്നില്ല. നമ്മൾ ഇപ്പോഴാണ് ഇത് കേൾക്കുന്നത് അല്ലെ? നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലായിട്ടുള്ളത് ഇവിടെ നിന്നാണ്. മഹാവിഷ്ണുവിനെ കുറിച്ചാണ് നമുക്ക് കേട്ടിട്ടുള്ളത് ആകെ. അപ്പൊ ഈ ഭൗതിക ലോകത്തില്
ഫസ്റ്റത്തെ അവതാരങ്ങൾ വരണം, പുരുഷാവതാരങ്ങൾ വരും. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണു ക്ഷീരോദകശായ വിഷ്ണു വരും. ഈ ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് പിന്നെ ഭഗവാന്റെ ഏത് അവതാരങ്ങൾ വരുന്നത്? ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും പിന്നെ വരുന്നു. ഭഗവാന് ശരിക്കും നമ്മള് കോമൺ ആയിട്ട് പറയുമ്പോൾ 6 തരത്തിൽ ഭഗവാന്റെ അവതാരങ്ങളെ തിരിക്കും. ഒന്ന് എന്താണ്? പുരുഷാവതാരങ്ങള്, പിന്നെ മന്വന്തര അവതാരങ്ങള്, യുഗാവതാരം, ലീലാവതാരം, പിന്നെ വന്നിട്ട് ഗുണാവതാരം, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, 6 ഉണ്ടല്ലോ. ലീലാവതാരം, മത്സ്യാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം. വായിച്ചുണ്ടോ ആരെങ്കിലും അത്? 4-ാമത്തെ അധ്യായത്തിൽ പറയുണ്ടായിരുന്നു. അല്ല, അത് ഓരോന്നിനും ഒരുമിച്ച് പറയുന്ന പേരാ മാതാജി ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്. ഇതിൽ ഓരോന്നിനും നമുക്ക് തിരിച്ച് പറയാം. പുരുഷാവതാരം, മന്വന്തരാവതാരം, ലീലാവതാരം, ഗുണാവതാരം. മിറ്റേന്ന് എടുത്തോട്ടെ. ശക്തിയാവേശാവതാരം, പുരുഷാവതാരം. മുഴുവനായല്ലോ. ശക്തിയാവേശാവതാരം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? പുരുഷാവതാരം അതാണ് ആര്? ഈ അവതാരങ്ങൾ 3 നമ്മളെ ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു. അതാണ് പുരുഷാവതാരങ്ങള്. ഗുണാവതാരങ്ങള് ഓരോ എന്താ പറയുക, ഗുണാവതാരങ്ങള് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അതായത് ത്രിഗുണങ്ങൾ ഉണ്ടല്ലോ, ഓരോ ഗുണങ്ങളും ഒരധിപനാണ്. അപ്പൊ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഇവരാണ് ഗുണാവതാരങ്ങള്. പിന്നെ ലീലാവതാരങ്ങള് ഭഗവാന്റെ ഓരോ ലീലകൾക്കായിട്ട് ഭഗവാൻ അവതാരം എടുക്കും. മത്സ്യം, കൂർമ്മം, വരാഹ അതൊക്കെ ലീലാവതാരത്തിൽ വരുന്നതാണ്. ശക്തിയാവേശ അവതാരം നമ്മള് ഭഗവാന്റെ ആ ശക്തി എടുത്തുകൊണ്ട് വരുന്നത്. അത് പരശുരാമൻ ഇവരൊക്കെ ആരാണ്? ശക്തിയാവേശ അവതാരങ്ങള്. മന്വന്തരാവതാരം ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കും. അതാണ് മന്വന്തരാവതാരം. യുഗാവതാരം ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. ഇത് മിക്സ് ആയിരിക്കും. യുഗത്തിൽ വരുന്ന അവതാരം ഭഗവാന്റെ ലീലാവതാരമായിട്ട് വരും. അപ്പൊ അങ്ങനെ വരും. പക്ഷെ അവതാരത്തിനെ നമ്മള് 6 ആക്കിയിട്ട് തിരിക്കാം. അങ്ങനെ 6 അവതാരങ്ങള്. അതൊക്കെ വരുന്നത് ആരിൽ നിന്നാണ്? ഈ ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് വരുന്നത്. അതായത് ക്ഷീരോദകശായ വിഷ്ണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നതും ഈ കാര്യങ്ങൾ മുഴുവനും നോക്കുന്നത് ആരാണ്? അപ്പം ക്ഷീരോദകശായ വിഷ്ണു ആണ്. അപ്പൊ നമ്മളിപ്പോ നാരായണൻ നിന്നാണ് വന്നത് നമ്മൾ പറഞ്ഞില്ലേ? നാരായണൻ ഈ നാരായണൻ എന്ന് പറയുന്നത് എവിടെ വരുന്നത്? വൈകുണ്ഠത്തിൽ കാണുന്നുണ്ട് അല്ലെ? നാരായണൻ. ഈ നാരായണൻ നിന്ന് സംകർഷണൻ, ആ സംകർഷനിൽ നിന്നാണ് വരുന്നത് എല്ലാതും. ഇതെല്ലാതും ആരിൽ നിന്നാണ് ഫസ്റ്റ് തുടങ്ങുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്ന്. സ്വയം രൂപനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഇതെല്ലാതും വരുന്നത്. അവതാരങ്ങളും എല്ലാതും സ്റ്റാർട്ട് ചെയ്യുന്ന ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഒക്കെ വരുന്നത്. അപ്പൊ നമുക്കതൊന്ന് ഒന്ന് നോക്കട്ടെ. നമ്മളെ ക്ലാസ് കഴിഞ്ഞിട്ട് എങ്ങാനും പറയാം. കാരണം പറയുമ്പോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഐഡിയ കിട്ടില്ല. അതുകൊണ്ടൊന്ന് ജസ്റ്റ് പറഞ്ഞതാ. ഹരേ കൃഷ്ണ നോക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളിപ്പോ എവിടെ വരെ എത്തിയിട്ട് ജലസേചനം. അപ്പൊ ചൈതന്യ ചരിതാമൃതം എന്ന് വെച്ചാൽ ഭാഗവതം കഴിഞ്ഞിട്ടുള്ള അടുത്ത ബുക്കാണ്. ശരിക്കും അത് PhD ലെവലുള്ള ബുക്കാണ്. ഇപ്പൊ നമ്മൾ പഠിക്കുമ്പോ ഭഗവത്ഗീത PG ഡിഗ്രി ലെവലാണ്, ഭാഗവതം PG ലെവലാണ്, ചൈതന്യ ചരിതാമൃതം PhD ലെവലുള്ള പുസ്തകം. അങ്ങനെയാണ് നമ്മൾ ഈ 3 ബുക്കിന്റെ കാറ്റഗറി വരുന്നത്. അതിനെ കുറിച്ച് അതിലാണ് പറയുന്നത് കൂടുതലും. മൂന്നാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? തേഷാം സതത യുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഭഗവാൻ പറയാണ്, ആരാണോ പ്രേമഭക്തിയോടെ എന്നെ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകുമെന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ 3 കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു. ഇതില് ഫസ്റ്റത്തേല് പറഞ്ഞു ഭൗതിക ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഞാനാണ്. ഇത് മനസ്സിലാക്കുന്നവർ എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കാൻ പ്രണമിക്കുകയും ചെയ്യും. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെന്ത് ചെയ്യും? പരസ്പരം തമ്മിൽ കാണുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ചർച്ചകളിൽ ഏർപ്പെട്ട് അവർ പരസ്പരം ബോധദീപ്തരാവുകയും അതുവഴി അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു കണ്ടു. മൂന്നാമത്തേതിൽ പറഞ്ഞു തേഷാം സതത യുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. അപ്പൊ ഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവരാണോ അവർക്ക് വേണ്ട ബുദ്ധി ആര് കൊടുക്കും? ഭഗവാൻ നൽകും. ദദാമി ബുദ്ധിയോഗം എന്ന് പറഞ്ഞു അല്ലെ? അവർക്ക് വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്ന ഭഗവാൻ പറയുന്നു.
വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടന ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായ ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരു ഉണ്ട്, അല്ലെങ്കിൽ ഒരു സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, നമുക്ക് അവര് പറയുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ല എങ്കിൽ നമുക്ക് വേണ്ട ഉപദേശങ്ങൾ ആര് തരും? ഭഗവാൻ തന്നെ നൽകും. അന്തര്യാമിയായിരുന്നു കൊണ്ട് നമുക്ക് നൽകും. അത് നമുക്ക് തന്നെ മനസ്സിലാക്കാം. നമ്മളിപ്പോ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യും. കാരണം നമുക്ക് അല്ലാത്ത കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മള് ഈ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഓർത്ത് വരും നമുക്ക് ആ സമയത്ത്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് ആ ബുദ്ധി എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആ ബുദ്ധിശക്തി നമുക്ക് ഭഗവാൻ തരുന്നതാണ്. അതാണ് പറയുന്നത്, നമുക്കൊരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടു, അല്ലെങ്കിൽ നമുക്കൊരു ആചാര്യനുണ്ട്, പക്ഷെ അവര് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് വേണ്ട ബുദ്ധി ആര് തരാണ്? ആ ശക്തി ഭഗവാൻ തന്നെ നമുക്ക് അന്തര്യാമിയായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ ഭഗവാൻ നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണനെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്ത് മാത്രമാണ്? ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, ഭക്തിയോടെ ഭഗവാനെ സേവിക്കുക. അത് മാത്രമാണ് അതിന് വേണ്ട യോഗ്യത. നമുക്ക് വേണ്ട ബുദ്ധി ഭഗവാൻ തരും, ബുദ്ധിശക്തി നമുക്ക് ഭഗവാൻ തരും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഭഗവാനെ സേവിക്കുക, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, മാത്രമല്ല ഭക്തിയോടെ ഭഗവാന് സേവനം ചെയ്യുക. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ നമുക്ക് വേണ്ടിയും ചെയ്യും. അത് പ്രേമപൂർവ്വമാവുകയും വേണം. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? പ്രേമപൂർവ്വം ചെയ്യാൻ വേണം. സാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ പ്രേമപൂർവ്വം ഭഗവാന് സേവനം ചെയ്യാം. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിശക്തി ഇല്ല, ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവാജ്യം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ അയാളുടെ പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ആര് തന്നെ കൊടുക്കും? ഭഗവാൻ തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ ഇത് ഭഗവാനിലേക്ക് അടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് അതിനുള്ള മനസ്സിൽ നമ്മൾ വിചാരിക്കും നമുക്കൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മളിത് എന്ത് ചെയ്താൽ മതി? ഭക്തിപൂർവ്വം ഭഗവാനെ സേവനം ചെയ്ത് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബുദ്ധിശക്തി നമുക്കില്ലെങ്കിലും ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ പുരോഗതിക്കും എല്ലാത്തിനും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ആരുണ്ടാക്കി തരും? നമുക്ക് ഭഗവാൻ തന്നെ നൽകിക്കൊള്ളുന്ന പറയുന്നത്. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസത. അങ്ങനെ അവരിൽ എന്ത് ചെയ്യും? ഭഗവാൻ സവിശേഷ അനുകമ്പയോടെ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ അവരില് എന്ത് ചെയ്യാണ്? അവരുടെ സവിശേഷ അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനം കൊണ്ട് എന്ത് ചെയ്യും? അവരുടെ ഉള്ളിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കും. അജ്ഞാനത്തിന്റെ ആ ഇരുട്ട് ഇല്ലാതാക്കും. ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് അജ്ഞാനജന്യമായ തമസിനെ അകറ്റും. അപ്പൊ അതാണ് 4ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ അങ്ങനെയുള്ളവരുടെ ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അജ്ഞാനജന്യമായ തമസിനെ ഇല്ലാതാക്കുന്നു. എങ്ങനെ കൊണ്ട്? ജ്ഞാനദീപം കൊണ്ട്. ജ്ഞാനം ദീപം തെളിയിച്ചുകൊണ്ട് ആ തമസിനെ, ഇരുട്ടിനെ ഇല്ലാതാക്കും. അപ്പൊ 4 ശ്ലോകം എന്താണ്? ചതുശ്ലോകി എന്നാണ് അറിയപ്പെടുന്നത്. 1ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മള് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. 2ാമത്തത് എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തന്മാർ പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള ഇതിലെ പറഞ്ഞത് തമ്മിൽ കാണുമ്പോ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നു. അവര് പരസ്പരം ഭഗവാനെ കുറിച്ച് സംസാരിക്കുകയും അങ്ങനെ ബോധദീപ്തരാവുകയും വഴി അവർക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കും? ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു കണ്ടു. 3ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭക്തിയോടെ ആരാണോ ഭഗവാൻ എപ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്ന ഭഗവാനെ പ്രാപിക്കാൻ വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. 4ാമത്തിൽ പറയാണ് അങ്ങനെ ഭഗവാൻ അവരുടെ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ തമസിനെ നീക്കി അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുമെന്നും 4ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് പറയാം, അകക്കാമ്പ് എന്ന് പറയുന്ന 4 ശ്ലോകങ്ങളാണ്. 8, 9, 10, 11.
ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണിത് അറിയപ്പെടുന്നത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല. ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. അപ്പൊ ഈ പറഞ്ഞതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരമാണ് ഈ 4 ശ്ലോകത്തിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെ പറ്റി ഒരിക്കലും ഒരു ഭക്തൻ വിഷമിക്കേണ്ട, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. അപ്പൊ ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭക്തന്റെ സേവനത്തില് സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ ആവശ്യങ്ങളൊക്കെ തന്നെത്താനെ നിറവേറ്റി കൊടുക്കും. അപ്പൊ ഇതാണ് എന്ത് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരമാണ് നമ്മൾ ഈ 4 ശ്ലോകത്തിൽ കാണുന്നത്. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ സാധിക്കും. അപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവത്ഗീത ഭഗവാൻ പറയുന്നുണ്ട് 18ാമത്തെ അധ്യായത്തിൽ, ഭഗവത്ഗീത പഠിക്കുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നതാണെന്നാ പറയുന്നത്. ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത പഠനം വഴി ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ ഭക്തന്റെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആരേറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കണം. ഇതും ഭഗവാൻ ഏറ്റെടുക്കുമ്പോ ഭൗതികമായ പ്രയത്നങ്ങളിൽ നിന്നെല്ലാം ഭക്തൻ തികച്ചും മുക്തനായിട്ട് മാറും. അപ്പൊ എല്ലാതും ആരേറ്റെടുക്കാണ്? ഭഗവാൻ അങ്ങോട്ട് ഏറ്റെടുക്കാണ് ചെയ്യുന്നത്. ഒരു കണ്ടീഷൻ എന്താണ്? ഭക്തിയോടും പ്രേമത്തോടും കൂടിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ അർജുനൻ അപ്പൊ ഇത്രയൊക്കെ കേട്ടപ്പോൾ ഈ 4 ശ്ലോകം നമ്മൾ പറഞ്ഞു അല്ലെ, 4 ശ്ലോകത്തില് മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ് ഏതൊക്കെയാണ്? ആധ്യാത്മികവും ഭൗതികമായിട്ടുള്ള പ്രപഞ്ചങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. പിന്നെ ഇത് മനസ്സിലാക്കുന്ന ഭക്തന്മാരെ ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. ഇന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ തമ്മിൽ കാണുമ്പോൾ അവരെന്താണ് പരസ്പരം ബോധതീർത്ഥരാവുകയും ഭഗവാനെ കുറിച്ച് ഉള്ള സംസാരത്തിൽ ഏർപ്പെട്ട് അവർക്ക് എന്ത് അനുഭവിക്കാൻ സാധിക്കും? ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു കണ്ടു. 3-ാമത്തേൽ പറഞ്ഞു ഭഗവാനെ പ്രാപിക്കാൻ ഒഴുകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. 4-ാമത്തേൽ നമ്മൾ എന്താ പറഞ്ഞത്? അങ്ങനെ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ഹൃദയസ്ഥനായിക്കൊണ്ട് അന്ധകാരം നമ്മുടെ ഉള്ളിലെ അജ്ഞത നീക്കി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ പ്രകാശം തെളിയിക്കുന്നു പറഞ്ഞു അല്ലെ. അങ്ങനെ 4 ശ്ലോകം ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ 4 ശ്ലോകം എന്താണെന്ന് പറഞ്ഞു നമ്മള് ഭഗവത്ഗീതയുടെ സാരമാണ്, അന്തസത്തയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്താമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും അങ്ങ് തന്നെയാണ്. അപ്പൊ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും അങ്ങാണ്. പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറയുന്ന അർജുനൻ ഇത് കേട്ടപ്പോ എന്താ പറയുന്നത്? പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ എന്നാണ് അർജുനൻ ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്. അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ്. സനാതനനാണ് ഭഗവാൻ, അഭൗതികനാണ് ഭഗവാൻ, ആദി പുരുഷനാണ്, അജനാണ്, മഹാനാണ് ഭഗവാൻ എന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? അർജുനൻ വെറുതെ പറയുന്നില്ലല്ലോ. അർജുനൻ ഇത് മുന്നും അത് കേട്ടിട്ടുണ്ട്. ആരൊക്കെ? ദേവർഷി നാരദനും അസിതൻ ദേവലൻ വ്യാസൻ എല്ലാ ഋഷികളും ഇത് ഊന്നി പറയുന്നുണ്ട്. ഇപ്പോ അങ്ങ് സ്വയം എന്നോട് ഇത് പറയുകയും ചെയ്യുന്നു എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ അങ്ങ് ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ളതാണ്. പരബ്രഹ്മ പരം ധാമ പവിത്രൻ പരമം ഭവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അർജുനൻ ഭഗവാനോട് എന്താ ആവശ്യപ്പെടാണ്? അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ഭഗവാൻ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ പ്രപഞ്ചം മുഴുവൻ, ആധ്യാത്മിക ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അല്ലെ. ഭഗവാൻ അർജുനനോട് അത് ആവശ്യപ്പെടാണ് കാണിക്കാനായിട്ട്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് മനസ്സിലാക്കി തരാനായിട്ട് ആവശ്യപ്പെടാണ്. അപ്പൊ അങ്ങയെ ഓർക്കേണ്ട പറഞ്ഞു തരും. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണ, ഞാൻ അങ്ങയെ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം?
പിന്നെ പറയുന്നത് എന്താണ്, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത്, എനിക്ക് എങ്ങനെയാണ് അത് സാധിക്കുന്നത്, അത് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, വിസ്തരണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണോതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല, കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കും തോറും എനിക്ക് കൂടുതൽ കൂടുതൽ ഭഗവാന്റെ അമൃതമാകുന്ന വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാനായിട്ട് തോന്നാണ്. അതുകൊണ്ട് ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ ഞാൻ എങ്ങനെയാണ് അങ്ങയെ ഓർക്കേണ്ടത്, അതുകൊണ്ട് അങ്ങയുടെ ആ യൗകിക പ്രഭാവത്തെ കുറിച്ച്, വിഭൂതികളെ കുറിച്ച് വിശദീകരിച്ച് തരാനായിട്ട് ഭഗവാനോട് അഭ്യർത്ഥിക്കാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ശ്രീ ഭഗവാനുവാച കന്ദത്തെ കഥയിഷ്യാമി ദിവ്യഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഇനി എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം വിസ്തരിക്കുകയാണെങ്കിൽ അതിനൊരിക്കലും എന്തുണ്ടാവില്ല, അവസാനം ഉണ്ടാകില്ല. അപ്പൊ ഈ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറയാണ്. ശ്ലോകം കൊടുത്തിട്ടില്ല, മീനിങ് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. കാരണം കുറെ ഉണ്ടല്ലോ അതെല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടിട്ട്. അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഇവിടെ അർജുനനോട് പറയാണ്, എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും കുടികൊള്ളുന്ന ആരാണ് ഞാൻ? പരമാത്മാവാണ്. എല്ലാറ്റിന്റെ തുടക്കവും അവസാനവും മധ്യവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിന്റെ തുടക്കവും അവസാനവും മധ്യവും ആരാണ്? ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് തുടങ്ങാണ്. ഫസ്റ്റത്തെ ശ്ലോകം വായിക്കുന്നില്ല ഞാൻ, കുറെ ശ്ലോകങ്ങൾ വായിച്ചു പോകുമ്പോ സമയം പോകും നമ്മുടെ. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഇപ്പൊ ഫസ്റ്റ് പറയുന്നത് എന്താണ്? ആദിത്യന്മാര്, 12 ആദിത്യന്മാരുണ്ട്. ആ 12 ആദിത്യന്മാരുടെ കൂട്ടത്തില് വിഷ്ണു എന്ന് പറയുന്ന ഒരു ആദിത്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ ജ്യോതിസുകളിൽ ദീപ്തിമത്തായിട്ടുള്ള സൂര്യൻ, പിന്നെ മരുത്തുകൾ എന്ന് വെച്ചാൽ കാറ്റ്, വായു, മരുത്തുകളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ. ഇതെല്ലാം ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വിഭൂതികളെ കുറിച്ച് ഭഗവാൻ എന്തിനാ പറഞ്ഞു തരുന്നത്? എപ്പോഴും ഭഗവാനെ ഓർക്കാനാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത് അല്ലെ. അപ്പൊ നമുക്ക് ഇതൊക്കെ കാണുമ്പോ, നമുക്ക് മനസ്സിലാക്കുമ്പോ നമുക്ക് ആരെ ഓർക്കാൻ സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിഭൂതികള് ഭഗവാനോട് വിസ്തരിച്ച് പറയുന്നത്. അപ്പൊ അതില് പ്രധാനപ്പെട്ടത് മാത്രം. അപ്പൊ അവിടെ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു ഭഗവാനാണ്. വിഷ്ണു എന്ന് വെച്ചിട്ടുണ്ടെങ്കില് മഹാവിഷ്ണുവിന്റെ വിഷ്ണു അല്ല, ആദിത്യന്മാരില് ഒരു വിഷ്ണു. 12 ആദിത്യന്മാരില് ആ ആദിത്യന്റെ പേര് വിഷ്ണു എന്നാണ്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ജ്യോതിസികളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനും ഭഗവാനാണ്. പിന്നെ വേറെ പറയുന്നത് എന്താണ്? വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവാത്മാക്കളിൽ ജീവചൈതന്യവും ആരാണ്? ഭഗവാനാണ്. അപ്പൊ വേദങ്ങളില് സാമവേദം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ ജീവാത്മാക്കളുടെ ചൈതന്യം, ആ പ്രജ്ഞ എന്ന് പറയും അല്ലെ, ആ ജീവചൈതന്യം ഭഗവാനാണ്. സത്ത്, അത് ഭഗവാനാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ, പിന്നെ ഇന്ദ്രിയങ്ങളിൽ ആരാണ്? മനസ്സ് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഭഗവാനാണ്. ഇപ്പൊ 11 രുദ്രന്മാര്, 11 രുദ്രന്മാരില് ശിവൻ ഭഗവാനാണ്. പിന്നെ എന്താണ് പറയുന്നത്? യക്ഷരാക്ഷസനായിട്ടുള്ള കുബേരൻ, ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രകൃതി സമൃദ്ധമായിട്ടുള്ള വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായിട്ടുള്ള പർവ്വതമാണ് മേരുപർവ്വതം. അതും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇനി അടുത്തത് പറയുന്നത് ഏതാണ്? 23-ാമത്തെ
വായിച്ചത് 24. പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ പുരോഹിതന്മാരിൽ ആരാണ്? ബൃഹസ്പതി ആരാണ്? ഇന്ദ്രന്റെ ഇന്ദ്രന്റെ പുരോഹിത ശ്രേഷ്ഠനാണ്. ഇന്ദ്രന്റെ രാജ്യത്തിലെ രാജാധികാര കൊട്ടാരം അല്ലെ, രാജനാകയാൽ ബൃഹസ്പതി ആരാണ്? അവിടുത്തെ പുരോഹിതനാണ് അവിടെ കൊട്ടാരത്തില്. അപ്പൊ അത് ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ സേനാധിപന്മാരില് കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. കാർത്തികേയൻ മഹാദേവന്റെ പാർവതിയുടെ മകനായിട്ടുള്ള കാർത്തികേയൻ ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരില് കാർത്തികേയനാണ് ഞാനെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അടുത്തത് പറഞ്ഞത് മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ ഭൗതികമായ ഓങ്കാരം ശ്ലോകം പറയുന്നുണ്ട്. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യകമക്ഷരം യജ്ഞാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഇവിടെ എന്താ പറഞ്ഞ? മഹർഷികളിൽ ഭൃഗു മഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ്. സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിലെ ഓങ്കാരം ഭഗവാന്റെ പ്രതിനിധിയാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ നാമരൂപത്തിലാണ് ഉള്ളതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ യജ്ഞങ്ങളില് ഭഗവാൻ തിരുനാമ ജപമാണ്. സ്ഥാവരങ്ങളില് ഹിമാലയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ വാക്കുകളില് ഓങ്കാരം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭൃഗു മഹർഷിയും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. പിന്നെ അടുത്തതിൽ എന്താ പറയുന്നത്? വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപില മുനിയും ഭഗവാനാണ്. അപ്പൊ വൃക്ഷങ്ങളിലെ അശ്വത്ഥം എന്ന് വെച്ചാൽ ഏത് വൃക്ഷമാണ്? അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷി നാരദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗന്ധർവന്മാരിലെ ചിത്രരഥൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യോഗാസിദ്ധി നേടിയവരിലെ കപില മഹർഷി ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അതിൽ അടുത്തതിൽ പറയുന്നത് അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ് എന്ന് വെച്ചാല് അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. അപ്പൊ കുതിരകളില് ഭഗവാൻ ആരാണ്? ഉച്ചൈസ്രവസാണ്. ആ കുതിര ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതം ഭഗവാന്റെ പ്രതിനിധിയാണ്. മനുഷ്യരിൽ ഭഗവാൻ ആരാണ്? രാജാവ്. മനുഷ്യരിലെ രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ് എന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാനാണ്. അപ്പൊ ആയുധങ്ങളിൽ വെച്ച് വജ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പശുക്കളില് സുരഭി പശു, ജനനഹേതുക്കളിൽ ആരാണ്? കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഭഗവാനാണ്. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ ആരാണ് ഞാൻ? അനന്തനെയാണ് സൂചിപ്പിക്കുന്നത്. അനന്തന്റെ പ്രതിനിധിയാണ്. അനന്തനാണ് എന്റെ പ്രതിനിധി. പിന്നെ ജലജീവികളിൽ ആരാണ്? വരുണനാണ് ഞാൻ. പിതൃക്കളിൽ ആരാണ് ഞാൻ? അര്യമാവാണ്. പിതൃലോകത്ത് കൃഷ്ണന്റെ പ്രാതിനിധ്യം വഹിക്കുന്നപ്പോ ആരാണ്? അര്യമാവാണ്. പിന്നെ അതുപോലെ തന്നെ ശിക്ഷകരിൽ മൃത്യുദേവനായിട്ടുള്ള യമൻ. അപ്പൊ മൃത്യുദേവനായിട്ടുള്ള യമദേവനും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ദൈത്യന്മാരെന്ന് വെച്ചാൽ അസുരന്മാരിൽ ഞാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം. അപ്പൊ കാലം എന്റെ പ്രതിനിധിയാണ്. വന്യമൃഗങ്ങളിൽ സിംഹം എന്നെ പ്രതിനിധീകരിക്കുന്നു. പക്ഷികളിൽ ഗരുഡനും ഞാൻ തന്നെയാണ്. അപ്പൊ പക്ഷികളിൽ ഗരുഡനും, വന്യമൃഗങ്ങളിൽ സിംഹം, ദൈത്യന്മാരിൽ ഭക്തപ്രഹ്ലാദൻ, കീഴ്പ്പെടുത്തുന്നതിൽ കാലം ഇതൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? സൃഷ്ടിയുടെ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനവും ഒക്കെ ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. പിന്നെ ശാസ്ത്രങ്ങളില് അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഞാനാണ്. അപ്പൊ ശാസ്ത്രങ്ങളില് അധ്യാത്മശാസ്ത്രം ഞാനാണ്. തർക്ക വിഷയം വരുമ്പോ അതിൽ നിർണയ സത്യം അതാരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അക്ഷരങ്ങളില് അകാരം അക്ഷരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സമാസങ്ങളില് ദ്വന്ദ്വ സമാസം എന്ന് വെച്ചതാണ് നമ്മൾ പറയുന്നത്. ദ്വന്ദ്വ സമാസം എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലത് ചീത്ത ശരി തെറ്റ്, അതാണ് ദ്വന്ദ്വ സമാസം. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അനവസാനമായ കാലം സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്.
ഇവിടെ സൃഷ്ടികർത്താക്കളായിട്ടുള്ള ജീവാത്മാക്കൾ ബ്രഹ്മാവ് ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവാണ് പ്രധാനപ്പെട്ടത് പറയുന്നത്. ആ ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവാണ് ഭഗവാന്റെ പ്രതിനിധി. അതായത് ഓരോ പ്രപഞ്ചത്തിന്റെ വലിപ്പം അനുസരിച്ച് ആ ബ്രഹ്മാവിന്റെ മുഖങ്ങളും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ ഇവിടെ 4 മുഖമുള്ള ബ്രഹ്മാവ് ആണ് നമ്മളെ ഈ പ്രപഞ്ചത്തിലുള്ളത്. അതേപോലെ തന്നെ വേറെ പ്രപഞ്ചം അത് ഭയങ്കര വലുതാണെങ്കിൽ അവിടെ എന്താണ് പിന്നെ മുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മുടെ ഇവിടെ ബ്രഹ്മാവിന് 4 മുഖങ്ങൾ, അത് 4 വേദങ്ങളെയാണ് പറയുന്നത് അല്ലെ. ഓരോ 4 വേദങ്ങളാണ് 4 മുഖങ്ങൾ. പിന്നെ അടുത്തത് 34-ാമത്തെ അല്ലെ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ സർവസംഹാരിയായ കാലം മരണം ഭഗവാന്റെ പ്രതിനിധി, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ ഇതെല്ലാം ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, സാമവേദ സൂക്തങ്ങളില് ബൃഹത്സാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണത്, ഏറ്റവും ആകർഷകമായിട്ടുള്ളതും പാതിരാവിലെ പാടുന്നിട്ടുള്ള ഒരു ഗീതത്തിനാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ ഏതാണ് മാസങ്ങൾ മാസങ്ങളിൽ മാർഗശീർഷവും, അതായത് നവംബർ ഡിസംബർ മാസവും പിന്നെ ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പോ സാമവേദങ്ങളിൽ വെച്ചിട്ട് ബൃഹത്സാമം ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗായത്രി മന്ത്രം ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം മാസങ്ങളില് നവംബർ ഡിസംബർ മാസം, മാർഗശീർഷ മാസം, ഋതുക്കളില് വസന്തവും ഞാൻ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഭഗവാന്റെ ലീലകൾ നടക്കുന്ന സമയമാണ് ഇതൊക്കെ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണെന്ന് പറയണത്. പിന്നെ വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. അപ്പൊ വഞ്ചകന്മാരുടെ ചൂതുകളി, വഞ്ചകന്മാരിലെ ചൂതുകളി അത് ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ്സും ജയവും സത് ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെയാണ്. പിന്നെ എല്ലാത്തിലും ജയം ഞാനാണ്. നല്ല ഉദ്യമങ്ങള്, സത് ഉദ്യമങ്ങള് അതെന്നെ പ്രതിനിധീകരിക്കുന്നതാണ്. ശക്തന്മാരുടെ കരുത്ത് ഞാൻ തന്നെയാണ്. പിന്നെ വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. അപ്പൊ വൃഷ്ണികുലത്തിൽ ഞാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഞാൻ അർജുനനാണ്. പിന്നെ മുനികളിൽ ഞാൻ വ്യാസദേവനാണ്. ചിന്തകരിൽ ഞാൻ ആരാണ്? ഉശനാ കവിയാണ്. ഉശനാ കവി എന്ന് വെച്ചാല് അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരും ഭഗവാന്റെ പ്രതിനിധിയാണ്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, അതായത് ദണ്ഡം ഞാനാണ്. അപ്പൊ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ആ ദണ്ഡം ആരാണ്? ശിക്ഷ ഞാനാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതിയും ഞാൻ തന്നെയാണ്. ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ തന്നെ. അപ്പൊ ഗോപ്യങ്ങളിൽ ഏതാണ്? മൗനം എന്നെ ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ശ്രവണം, മനനം, ധ്യാനം, മൗനം, ഇതിലെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് മൗനം. മൗനം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. പിന്നെ എല്ലാത്തിന്റെയും ആദി ബീജം ഞാൻ തന്നെയാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പൊ ഇനി എന്താണ് പറഞ്ഞത്? എന്നെ കൂടാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കും. അപ്പൊ എല്ലാത്തിന്റെയും ആദി ബീജം പ്രദാനം ചെയ്ത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, കാരണം ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറെ ഉണ്ടാവില്ല. അപ്പൊ എല്ലാത്തിന്റെയും ആദി ബീജം ഞാനാണ്. എന്നെ കൂടാതെ ഒരു ചരാചരങ്ങൾക്കും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാനോട് പറയാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തുദ്ദേശത പ്രോക്ത വിഭൂതിർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ സൂചന മാത്രമാണ്. അപ്പൊ ശത്രുക്കളെ ജയിക്കുന്നവനെ അർജുനനോട് പറയാണ്, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാണെങ്കിലോ വളരെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെനിക്ക് ഒരിക്കലും ഇതിന്റെ അവസാനമില്ല എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ അത്രയും ഭഗവാന്റെ വിഭൂതികള് തിരുമാല പോലെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ഉണ്ട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഭഗവാനോട് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? യത് വിഭൂതി മത്സത്വം ശ്രീമദുർച്ചിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം
വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് നീ മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തും സുന്ദരമായിട്ടുള്ളതും തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും അതെന്ന് മനസ്സിലാക്കണം, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ കാണുന്ന മയില്, കുയില്, പിന്നെന്താണ് സൺഫ്ലവർ അല്ലെ, സൂര്യകാന്തി, ഇതൊക്കെ വളരെ സുന്ദരമായിട്ടുള്ളത് ആണിത്. അപ്പൊ ഇതിനൊക്കെ ഒരു പ്രത്യേകം കഴിവുകൾ ഉള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇതെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും സുന്ദരമായിട്ടുള്ളതും തേജസ്സുറ്റതുമായിട്ടും ഐശ്വര്യപൂർണമായിട്ടുള്ളത് എന്ത് കണ്ടാലും നമുക്ക് ഇതെന്ത് മനസ്സിലാക്കാം, അത് ഭഗവാന്റെ വിഭൂതി ഒരു അംശമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അഥവാ ബഹുനൈ തേന കിംഞാ തേനാഥവാർജുന വിഷ്ടപ്യാഹമിതം കൃഷ്ണ മേകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം, എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അർജുനോട് ചോദിക്കണം, അർജുന ഇനി ഇതിനെ കുറിച്ചൊക്കെ വിശദമായി അറിഞ്ഞിട്ട് എന്താ വേണ്ടത്, കാരണം എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്, ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ട് ഈ അധ്യായം അവസാനിക്കുകയാണ്. എത്ര ഉള്ളു ഈ അധ്യായത്തില്? ഭഗവാൻ പറയുന്നത് ഇതിനെ കുറിച്ചൊക്കെ ഇനി വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം, എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനെ നിലനിർത്തുന്നത്. അപ്പൊ ചെറിയൊരു അംശം, ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തില് നിലനിർത്തുന്നത്, പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്. അപ്പൊ അത്രയും ഭഗവാന്റെ ശക്തി അവിടെ എടുക്കുന്നുള്ളൂ എന്നാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौरप्रमानंदे, हरि हरि बोल. ഹരേ കൃഷ്ണ. അപ്പൊ വിഭൂതി യോഗം എന്ന് പറഞ്ഞ അധ്യായം അപ്പൊ മനസ്സിലായി. ഭഗവാന്റെ വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കണ്ടത് അല്ലെ. നമ്മളിപ്പോ ഇതിൽ ഓരോന്നും കാണുമ്പോഴും ഇതിനു മുന്നേ 7ാമത്തെ അധ്യായത്തിലും കുറച്ച് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂചന തന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം അല്ലെ, ഇതൊക്കെ ഭഗവാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാൻ ഇല്ലേ. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ട് എന്തെങ്കി ഓർമ്മ വരും ഭഗവാന് അല്ലെ. അതിനാണ് ഭഗവാൻ പറഞ്ഞത് അങ്ങനെയല്ലേ, ഭഗവാനെ ഓർക്കാനാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നത്. നമുക്ക് ആദ്യം ഈ അധ്യായം നോക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലേ. വിഭൂതി എന്ന് വെച്ചാൽ അപ്പൊ എന്താണ് അർത്ഥാക്കുന്നത്? നമുക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ ഭഗവാൻ പ്രപഞ്ചത്തിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുവെന്ന്. പിന്നെന്താണ് വിഭൂതി എന്ന്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ? ദേവന്മാർക്കും ഋഷിമാർക്കും ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല. ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 8 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ. 8 മുതൽ 11 വരെ, 8, 9, 10, 11 ശ്ലോകങ്ങൾ. ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? 4 ഭൗതിക ലോകങ്ങളുടെ ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം. ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോട് എന്നല്ല പറഞ്ഞത്, ബീജാവാപത്തോട് ഉപമിച്ചിരിക്കുന്നത്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? ഭഗവത്ഗീത പഠനം ബുദ്ധി കൊണ്ട്. 4 ശ്ലോകങ്ങൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത ശ്ലോകം എന്ന് പറഞ്ഞാൽ 4 ശ്ലോകങ്ങൾ ഉണ്ടല്ലോ, അതാണ് പറയുന്നത്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? നമ്മള് ഒരു സെന്റൻസ് പറയുന്നുണ്ടല്ലോ അതില്, പ്രേമപൂർവം ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ. ചതുർശ്ലോകിയല്ലേ? ചതുശ്ലോകി. അതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം പറയുന്നത്, ചതുശ്ലോകിയാണ്. പക്ഷെ അതിലൊരു വേണച്ച ചതുശ്ലോകി എന്ന് എഴുതാം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഇത് പറയുന്നുണ്ട് അവിടെ. ചതുശ്ലോകി എന്ന് എഴുതിയാലും മതി, അപ്പൊ പിന്നെ പെട്ടെന്ന് ഓർമ്മ വരും നമുക്ക്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരമാണ് നമ്മള് ചതുശ്ലോകിയിൽ പറയുന്നത് കേട്ടോ. 4 ശ്ലോകങ്ങള്. യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? തിരുനാമജപം. അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? ഉച്ചൈസ്രവസ്. ഉച്ചൈസ്രവസ്.
ഉച്ചസ്രവസ് എന്ന് വെച്ചാല് എതിൽ നിന്ന് വന്ന കുതിരയാണ്? പാലാഴി ചെയ്തപ്പോ അല്ലെ പാലാഴി മദനം സംഭവിച്ചത്. അശ്വങ്ങളില് സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവ്. 4 മുക്കുള്ള ബ്രഹ്മാവ് കേട്ടോ, 4 മുക്കുള്ള ബ്രഹ്മാവിന്. 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ അംശമാണ്. എല്ലാം ഭഗവാന്റെ അംശമാണ്. പിന്നെ ഏതൊരു അടുത്തത് സൃഷ്ടിയും ഭഗവാന്റെയാണെന്ന്. എന്റെ ഒരു ചെറിയ അംശം. 41ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ എല്ലാം വിശേഷപ്പെട്ട എല്ലാം കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ആരുടെ പ്രതിനിധിയാണെന്ന് പറയാണ്? ഭഗവാന്റെയാണ്. പറയുന്നത് സുന്ദരമായിട്ടുള്ളതും അതായത് മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് കണ്ടാലും നമുക്ക് അത് എന്ത് മനസ്സിലാക്കാൻ സാധിക്കണം? അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. 12ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ അർജുനൻ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? പരമദിവ്യ പുരുഷോത്തമൻ. അതായത് പരംബ്രഹ്മ പരമദിവ്യോത്തമ പുരുഷോത്തമനാണ്. പരംബ്രഹ്മമാണ്, പരമധാമമാണ് എന്നല്ലേ പറഞ്ഞ? പരംബ്രഹ്മ പരംധാമ പവിത്രം പരമം ഭവാൻ അങ്ങനെയല്ലേ പറഞ്ഞ? അതെ, പരമദിവ്യോത്തമ പുരുഷനാണ്. പരംബ്രഹ്മമാണ്, പരമധാമമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലേ 12ാമത്തെ ശ്ലോകത്തിലല്ലേ? പരംബ്രഹ്മ പരംധാമ പവിത്രം പറയുന്നത്. പരംബ്രഹ്മം പരംധാമം പവിത്രം പരമം ഭഗവാൻ പുരുഷം ശാശ്വതം പരമദിവ്യോത്തമ പുരുഷനാണ്. ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആരാണ്? അങ്ങാണെന്ന് അർജുനൻ അവിടെ പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മനസ്സിലായി ഇന്നത്തെ അധ്യായം? മനസ്സിലായി. ഇനി നമുക്കൊരു കാര്യം കൂടി നോക്കാം. നമ്മള് ഇന്നലെ പറയാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബ്രഹ്മാവിന്റെ ബ്രഹ്മാവിന്റെ ആയുസ്സും പിന്നെ ചതുർയുഗത്തിന്റെ കണക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലെ? പറഞ്ഞിട്ടുണ്ടാവും നമ്മള്? ഇല്ലല്ലോ. അപ്പൊ നമ്മള് 4 യുഗങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ? 4 യുഗങ്ങളുണ്ട്. ഫസ്റ്റ് 4 യുഗങ്ങൾ തൊട്ട് തുടങ്ങാം. അപ്പൊ 4 യുഗങ്ങളുണ്ട്. അപ്പൊ 4 യുഗങ്ങള് ഏതൊക്കെയാണ്? നമ്മള് കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം. അല്ലെങ്കിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതില് ഫസ്റ്റ് നമ്മള് ഓരോന്നിന്റെ ദൈർഘ്യം നമുക്ക് പറയാം. നമുക്ക് ഫസ്റ്റ് ഏതാണ്? കലിയുഗം പറയാം. കലിയുഗത്തുമെന്ന് തുടങ്ങാം നമുക്ക്. കലിയുഗം 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം പറയുന്നത്. 4,32,000 വർഷം കലിയുഗം. 4,32,000 വർഷമാണ് കലിയുഗം വരുന്നത്. ആ കലിയുഗത്തില് അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം നമ്മള് കലിയുഗം കഴിഞ്ഞിട്ടുള്ളത് ഏതാണ് വരുന്നത്? ദ്വാപരയുഗം. ആ 4,32,000 ഇൻറ്റു 2, 3, 4 അതാണ് അതിന്റെ കണക്ക്. 4,32,000 കലിയുഗം ഇൻറ്റു 2 ദ്വാപരയുഗം ഇൻറ്റു 3 ത്രേതായുഗം ഇൻറ്റു 4 സത്യയുഗം. അതായത് അപ്പൊ 4,32,000 ഏത് വന്നു? കലിയുഗം വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തത് ദ്വാപരയുഗം 4,32,000 ഇൻറ്റു 2, 2, 2, 4, 3, 2, 6, 4, 2, 8, 8,64. 8,64,000 ദ്വാപരയുഗം. പിന്നെ അത് വന്നിട്ട് 4,32,000 ഇൻറ്റു 3 12,96,000 ആണ് 12,96 ത്രേതായുഗം. പിന്നെ വന്നിട്ട് സത്യയുഗം വന്നിട്ട് 4,32,000 ഇൻറ്റു 4 17,28,000 ആണ് ഇത് സത്യയുഗം. 4 യുഗങ്ങളുടെ കാലയളവ് നമുക്ക് കിട്ടി. ഇപ്പൊ സത്യയുഗം എന്ന് പറഞ്ഞാല് കൃതയുഗം എന്നും കൂടി അറിയപ്പെടുന്നത്. സത്യയുഗം ധർമ്മത്തിന്റെ യുഗമാണ് ഇത് സത്യയുഗം. ഇപ്പൊ 4 പാദങ്ങളും അതായത് 4ഉം പൂർണ്ണമായിട്ട് നിലനിൽക്കുന്നതാണ്. ധർമ്മം ശരിക്കും എല്ലാതും പൂർണ്ണമായിട്ട് നിലനിൽക്കുന്നതാണ് ഇവിടെ. ധർമ്മം മുഴുവനായിട്ടും ഉള്ളത് എവിടെയാണ്? സത്യയുഗത്തിലാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ മനുഷ്യർ എങ്ങനെയുള്ളവരായിരിക്കും? സത്യസന്ധരായിരിക്കും, ദയാലുക്കളായിരിക്കും, അസുഖങ്ങൾ ഉണ്ടാവില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതകളൊന്നും ഉണ്ടാവില്ല. പിന്നെ 1,00,000 വർഷമാണ് അവിടുത്തെ ആയുസ് നമ്മൾ കണ്ടു അല്ലെ. അത് കഴിഞ്ഞ് അടുത്ത യുഗം ത്രേതായുഗം വന്നപ്പോഴെങ്ങനെയായിട്ട് മാറും? ധർമ്മത്തിന്റെ 3 ഭാഗമായി മാറും. ധർമ്മം ഫുള്ളില്ല, അതിന്റെ 3 പാദം മാത്രമാണ് എന്ത് അവിടെ ധർമ്മം വരുന്നത്. അപ്പൊ മനുഷ്യര് എങ്ങനെയായിരിക്കും വരുന്നത്? അവിടെ കർമ്മങ്ങളും യാഗങ്ങൾക്കും പ്രാധാന്യം കൊടുക്കും, ആഗ്രഹങ്ങളും സ്വാർത്ഥതകളും പതുക്കെ തുടങ്ങും. ഏത് വന്നപ്പോ? ത്രേതായുഗം വന്നപ്പോ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദ്വാപരയുഗം വന്നപ്പോ ധർമ്മം എങ്ങനെയായിട്ട് മാറി? 2 ഭാഗമായി. അപ്പൊ ധർമ്മവും അധർമ്മവും എങ്ങനെയായിട്ട് മാറി? തുല്യമായിട്ട് മാറി. അവിടെ ധർമ്മവും അധർമ്മവും തുല്യമായിട്ട് മാറി, 2 ഭാഗമായി മാറി. അവിടെ മനുഷ്യരിൽ എന്താ പ്രത്യേകത വന്നത്? അസൂയ, അസംതൃപ്തി, യുദ്ധങ്ങള്, പിന്നെ ഇതൊക്കെ തുടങ്ങി. പിന്നെ വേദങ്ങൾ വിഭജിക്കപ്പെട്ടതൊക്കെ ഈ യുഗത്തിന്റെ അവസാനത്തിൽ വേദങ്ങൾ വിഭജിക്കപ്പെട്ടു. ഇവിടെ ആയുസ് നമുക്കറിയാം എത്രയാന്ന്? 1,00,000 കഴിഞ്ഞു, 10,000 കഴിഞ്ഞു, 1000 വർഷമാണ് ആയുസ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 4ാമത്തെ യുഗം കലിയുഗം. കലിയുഗത്തിൽ വന്നപ്പോൾ എന്ത് മാത്രമായി മാറി? ധർമ്മം ഒരു പാദം മാത്രമായിട്ട് മാറി, അധർമ്മം കൂടുതൽ വരുന്ന സമയമായിട്ട് മാറി. എവിടെ? കലിയുഗം വന്നപ്പോ ധർമ്മം ഒരു ഭാഗവും 3 ഭാഗം എന്തായി? അധർമ്മമായിട്ട് മാറി. പിന്നെ ഇവിടെ സത്യം, ദയ, പവിത്രത ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിട്ട് മാറി. പണത്തിനും അധികാരത്തിനും വേണ്ടി മാത്രം പ്രാധാന്യം കൊടുക്കുക, പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു യുഗമാണ് ഇത് കലിയുഗം എന്ന് പറയുന്നത്. സാധാരണ ആയുസ് പറയുന്നത് 100 വർഷം വരെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ. അപ്പൊ ഇനി കലിയുഗം കഴിഞ്ഞു. പിന്നെ ഇനി അതാ പറയുന്നത്. അപ്പൊ 4 യുഗങ്ങളെ നമുക്ക് കിട്ടി. ഈ 4 യുഗങ്ങൾ ഒരുമിച്ച് നമ്മൾ എന്ത് പറയും? ചതുർയുഗം എന്ന് പറയും. ഈ 4 യുഗം ഒരുമിച്ച് ചതുർയുഗം എന്ന് പറയും. ഈ 4 യുഗം കൂടി കൂട്ടുമ്പോ നമുക്ക് എത്ര എമൗണ്ട്, എത്ര ടോട്ടൽ കിട്ടുന്നത്? 4,32,864. പിന്നെ അടുത്തത് എത്രയാണ്? അത് എല്ലാം കൂടി കൂട്ടുമ്പോ എത്രയാ നോക്കി കിട്ടുന്നത്? 12,96,000. 12,96, 4,32, 11,28. 17,28 അല്ലെ. 43,20,000 വർഷം അല്ലെ കിട്ടിയത്. എല്ലാം കൂടി കൂട്ടുമ്പോ 43,20,000. 4,32,000 കലിയുഗം, 8,64,000 ദ്വാപരയുഗം, ത്രേതായുഗം 12,96,000, പിന്നെ വന്നിട്ട് സത്യയുഗം 17,28,000. ഇതെല്ലാം കൂടി കൂട്ടുമ്പോ നമുക്ക് എത്ര കിട്ടി? 43,20,000 അല്ലെ. ഇതാണ് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. ഈ 4 കൂടി കൂടുമ്പോഴാണ് എന്താ വേണ്ടത്? ഒരു ചതുർയുഗം ആവുന്നത്. 4 യുഗങ്ങൾ, അതിന് ചതുർയുഗം എന്ന് പറയുന്നത്. ഇപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയണത്? ഈ 4 ചതുർയുഗങ്ങള്, അതായത് ഇപ്പൊ 43,20,000 വർഷം. ഇപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറഞ്ഞാൽ കൽപ്പാണെന്ന് പറയാം. ഈ കൽപ്പം കാണുന്നത് നമുക്ക് നോക്കാം. ബ്രഹ്മാവിന്റെ ഈ കൽപ്പം എന്ന് പറയുന്ന 1000 ചതുർയുഗമാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. നമ്മള് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നത് 1000 ചതുർയുഗങ്ങളാണ് എന്ത്? ബ്രഹ്മാവിന്റെ ഒരു പകല്. അതിനാണ് കൽപ്പം എന്ന് പറയുന്നത്. ഒരു ചതുർയുഗം നമുക്ക് മനസ്സിലായി എത്രയാണ്? 43,20,000 അല്ലെ. ഒരു ചതുർയുഗം 43,20,000. അപ്പൊ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകൽ എത്രയായിരിക്കും വരാ? 43,20,000 ഇൻറ്റു 1000 അല്ലെ. അതാണ് എത്ര വരുന്നത്? ബ്രഹ്മാവിന്റെ ഒരു പകല് വരുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പകലാണത്. ബ്രഹ്മാവിന്റെ 1000 ചതുർയുഗം ഒരു പകല് 1000 ചതുർയുഗമാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത് എത്ര നമ്പർ എന്നുള്ളത്? 43,20,000 ഇൻറ്റു 1000. അപ്പൊ ഒരു പകലായി. അപ്പൊ രാത്രി വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇനി ഒരു 1000 കൂടി വരണം അല്ലെ. അത്രയും തന്നെ രാത്രി ഉണ്ടാവില്ലേ? അപ്പൊ 1000 കൂടി വരും വീണ്ടും. അപ്പൊ അതാവുമ്പോ രാത്രി വരും. അപ്പൊ നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞെന്താണ്? ഇന്നലത്തെ അധ്യായത്തില് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ എന്ത് സംഭവിക്കുന്നുണ്ട്? പ്രളയം സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. നമ്മള് അപ്പൊ ഈ 43,20,000 ഇൻറ്റു 1000 എന്ന് പറഞ്ഞാല് 432 കോടി വർഷം. ഇത്രയും കോടി വർഷം കഴിയുമ്പോ ഇവിടെ എന്ത് സംഭവിക്കും? ഒരു പ്രളയം സംഭവിക്കും, കൽപ്പപ്രളയം. അതാണ് നടക്കുന്ന ഒരു ചെറിയൊരു പ്രളയം സംഭവിക്കുന്നത്. അതെന്താണ്? കൽപ്പപ്രളയം എന്നാണ് പറയുന്നത്.
പിന്നെ അതിന് വേറൊരു പേരും കൂടി ഉണ്ടല്ലോ, ഒരു മിനിറ്റ് നോക്കട്ടെ. നൈമിഷിക പ്രളയം. ലാസ്റ്റ് പറഞ്ഞ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യൂ. പ്രളയം, നൈമിത്തിക പ്രളയം. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോൾ, ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ ഒരു പ്രളയം വരും. നമുക്ക് 2 പ്രളയമാണ് സംഭവിക്കുന്നത്. ഒന്ന് ചെറിയൊരു പ്രളയവും ഒന്ന് വലിയ മഹാപ്രളയവും. ഫസ്റ്റത്തെ പ്രളയം കൽപ്പപ്രളയം, കൽപ്പം അവസാനിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രളയം, ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രളയം, അതാണ് കൽപ്പപ്രളയം അല്ലെങ്കിൽ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. നൈമിത്തിക പ്രളയം അത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? 4,43,20,000 അല്ലേ പറഞ്ഞ? 20,000 ഇൻറ്റു 20,000 അതായത് 432 കോടി വർഷം കഴിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഇത് കൽപ്പത്തിന്റെ പ്രളയം. അതുവരെ മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് ഒരു പ്രളയം കഴിഞ്ഞു. പിന്നത്തെ പ്രളയം വരുന്നത് എപ്പോഴാണ്? ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ. പിന്നത്തെ പ്രളയം വരുന്നത് ബ്രഹ്മാവിന്റെ ആയുസ് എത്ര വർഷമാണ്? 100 വർഷം അല്ലെ? ആ 100 വർഷം കഴിയുമ്പോൾ ആണ് ഇത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം പോലും ആയിട്ടില്ല ഇപ്പൊ നമ്മൾ പറഞ്ഞത് അല്ലെ? 432 കോടി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു പകലായിട്ടുള്ളൂ. ഇനി നമുക്ക് എന്ത് വേണം? രാത്രി കിട്ടണമെങ്കിൽ വീണ്ടും 1000 കൂടി ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? രാത്രിയും കൂടി കിട്ടുന്നത്. അപ്പൊ ഇവിടെ നമുക്കിപ്പോ പ്രളയത്തിന്റെ കണക്ക് പറയാൻ കാരണം കൊണ്ട് ഞാൻ ആ 432 കോടിയുടെ എടുത്തു പറഞ്ഞുള്ളൂ. അപ്പൊ 2 പ്രളയം വരുന്നത്, ഒന്ന് ബ്രഹ്മാവിന്റെ ഒരു പകലിലും, പകല് കഴിഞ്ഞ് ആ രാത്രി ബ്രഹ്മാവ് ഉറങ്ങണ സമയം ഇവിടെ പ്രളയമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നേരം വെളുത്ത് എണീറ്റുമ്പോ വീണ്ടും എന്ത് വന്നിട്ടുണ്ടാവും? ഈ ലോകം വന്നിട്ടുണ്ടാവും. അത് പക്ഷെ സംഭവിക്കുന്നത് 432 കോടി വർഷം കഴിയുമ്പോഴാണ് നടക്കുന്നത്. ഓരോ 432 വർഷം കോടി കഴിയുമ്പോഴും ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ അതാണ് ഒരു കാര്യം. അതായത് രണ്ടാമത്തെ പ്രളയത്തിന് എന്താ പറയാ? രണ്ടാമത്തെ മഹാപ്രളയം. മഹാപ്രളയം. രണ്ടാമത്തത് മഹാപ്രളയം. അപ്പൊ ഈ ആദ്യത്തെ പ്രളയം സംഭവിക്കുമ്പോ 3 ലോകങ്ങളാണ് ആകെ നശിച്ചു പോണത്. ആകെ ഭൂലോകവും 5ഉം 6ഉം 7ഉം ലോകങ്ങള്. 5ഉം 6ഉം 7ഉം ലോകങ്ങൾ ഉണ്ടല്ലോ. നമ്മുടെ ഭൂമിയും പിന്നെ അതിന്റെ മുകളിലുള്ള ഒന്ന് സ്വർഗലോകങ്ങള്, പിന്നെ അതിന്റെ ഇടയിൽ ഒരെണ്ണം കൂടി ഉണ്ട്. ഏതാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല പേര് പെട്ടെന്ന്. ഭൂലോകം, സ്വർലോകം, ഭുവർലോകാണെന്നൊരു സംശയം. 3 ലോകങ്ങളാണ് ആ സമയത്ത് ഇല്ലാതാകുന്നത്. അതിനുശേഷം പിന്നെ പിറ്റന്നാള് വരുമ്പോ വരും. അതായത് ഫുള്ള് പ്രളയം സംഭവിക്കുന്നില്ലല്ലോ അവിടെ. അപ്പൊ ബ്രഹ്മാവിന് ഈ സമയത്ത് എന്ത് സംഭവിക്കുന്നില്ല? മരണം സംഭവിക്കുന്നില്ല ഈ ഒരു സമയത്ത്. പേര് ഞാൻ കാണുന്നില്ല ഇവിടെ നോക്കിയിട്ട്. അപ്പൊ ഇത് ഫസ്റ്റത്തെ പ്രളയം. രണ്ടാമത്തത് മഹാപ്രളയം. മഹാപ്രളയം സംഭവിക്കുമ്പോ ബ്രഹ്മാവ് പൂർണ്ണമായിട്ടും ബ്രഹ്മാവ് മരിക്കും, ഭഗവാനിലേക്ക് ലയിക്കും. അതിനുശേഷം മഹാവിഷ്ണുവിലേക്ക് ലയിക്കും ബ്രഹ്മാവ്. വീണ്ടും പുതിയ ബ്രഹ്മാവ് വരും. അപ്പോഴാണ് പുതിയ ബ്രഹ്മാവ് വരിക. ഇപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 51ാമത്തെ വയസ്സാണ് ഇപ്പൊ നടക്കുന്നത്. 50 വർഷം കഴിഞ്ഞു ഇപ്പൊ ബ്രഹ്മാവിന്റെ. 50 വർഷം കൂടി ഇനി ബ്രഹ്മാവിന് ആയുസ് ഉണ്ട്. ഇപ്പൊ നമ്മളെ പിന്നെ ഒരു കാര്യം കൂടി കണക്ക് പറയാനുണ്ട്. നമ്മള് പറഞ്ഞു മന്വന്തരങ്ങൾ അല്ലെ? ഈ ബ്രഹ്മാവിന്റെ പകലില് 14 മന്വന്തരങ്ങൾ വരുന്നുണ്ട്. 14 മന്വന്തരം. മന്വന്തരം എന്ന് വെച്ചാല്, മന്വന്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മനുവിന്റെ കാലയളവിനെയാണ് മന്വന്തരം എന്ന് പറയുന്നത്. ഓരോ മനുവിന്റെ കാലയളവ് 7:45 7:50 നാളെ പറഞ്ഞാൽ മതി എന്നത് മന്വന്തരം. മതി. നാളെ പറയാം മാതാജി, നാളെ പറയാം. ഹരേ കൃഷ്ണ. ഒന്നാമത് കണക്കായി പോയില്ലത്. ഹരേ കൃഷ്ണ. മന്വന്തരം